കുട്ടി കൊള്ളാലോ. സൂപ്പർ ഡാൻസ്, സൂപ്പർ സിംഗിങ്, അടിപൊളി. ആരാണിത്? അരിയ. കമ്മിറ്റഡ് ആണോ? ഞാൻ കമ്മിറ്റഡ് അല്ല, ഒരു കമ്മിറ്റിയിലും ഇല്ല. ഞാൻ സിഗ്മയല്ലേ? ഓ നോ, അല്ല, അത് മലയാളികളെ നോക്കുമ്പോഴല്ലേ സിഗ്മ. കൊറിയക്കാരെ നോക്കുമ്പോ സിഗ്മയില്ല. ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും എന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ല. കുറച്ച് കൊറിയൊക്കെ പഠിക്കണം. കൊറിയ ഗൂഗിൾ ട്രാൻസ്ലേറ്റ്. എന്തിനും എന്തിനും നീ തന്നെ വേണം. യു സിംഗിങ് ഗുഡ്. ഇതെന്താ വീടിന്റെ പ്ലാൻ വരച്ചതോ? കൊറിയൻ ലാംഗ്വേജ് ആണ്ലേ. യു ബ്യൂട്ടിഫുൾ, യു ബ്യൂട്ടിഫുൾ. കൊറിയൻ ഒരിക്കലും മലയാളം പറയുന്ന പോലെ പറയാൻ പാടില്ല. അതിന് അതിന്റേതായ ഒരു രീതിയുണ്ട്. കപ്പയും ചിക്കൻ കറിയോ? ഏ കാപ്പി ചിക്കൻ ചാ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞത്. ഇതെന്താ കൊറിയക്കാർ മലയാളത്തിൽ സംസാരിക്കുന്നത്? ഇതെന്താ മലയാളത്തിൽ കൊറിയക്കാർ സംസാരിക്കുന്നത്? ഷേ, എന്ത് വന്നത്? എടാ മലയാളം, എടാ നമ്മുടെ കേരളത്തിന്ന് ഒരു കുട്ടി നേരെ കൊറിയൻ മ്യൂസിക് ഇൻഡസ്ട്രിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. ആൻഡ് വി ഓൾ വെ വെരി പ്രൗഡ്. ജസ്റ്റ് ഒരു കൊറിയൻ മ്യൂസിക് ഷോയിൽ ആദ്യമായിട്ട് ഒരു ഡെബ്യൂ ഓൺ സ്റ്റേജ് ചെയ്ത ആദ്യത്തെ ആള് ആര്യ ആയിരുന്നു. ആര്യ, അരിയ അല്ലേ? ഇപ്പോ എങ്ങനെയാണ് മ്യൂസിക് ഷോസ്? രാവിലെ ഇറ്റ് ഡിപെൻഡ്സ്, ലൈക് ചിലപ്പോ രണ്ടരക്ക് ആയിരിക്കും രാവിലെ. ലൈക് ഐ ആം റിയലി താങ്ക്ഫുൾ. അടിപൊളി, അടിപൊളി. ഉറപ്പായിട്ടും ഒരു ദിവസം നാട്ടിൽ പോണം എന്ന് പറയാം. ഉറപ്പായിട്ടും. ഗൈസ്, ഇതാണ് ആര്യ, കെപോപ്പിൽ ഉള്ള മലയാളി പെൺകുട്ടി. ഇപ്പൊ ആര്യയുടെ സ്റ്റാറ്റസുകൾ നമുക്ക് പല സ്ഥലത്തും കാണാം. കുർവാലിക്കിളി ആരുടെ ഇതിട്ട്? അവങ്ക എന്താ ഗ്രൂപ്പ്? അവങ്ക ഓപ്പോസിറ്റീവ്. ഗൈസ്, ആര്യയ്ക്ക് ഇപ്പോൾ മലയാളത്തിൽ ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ട്. എക്സിൻ എന്ന് പറഞ്ഞ കൊറിയൻ ബാൻഡ് ഉണ്ട് കെ പോപ്പ്. അതിലെ മലയാളിയായ ഒരു മെമ്പറാണ് ആര്യ. പഠിപ്പിക്കും, പഠിപ്പിക്കും, എല്ലാരെയും മലയാളം പഠിപ്പിക്കും കേട്ടോ. ജെനിക്കും ലിസയ്ക്കും ഒക്കെ മലയാളം പഠിപ്പിക്കും. നന്ദി അല്ല, നന്ദി, നന്ദി. അതിപ്പോ ഞാൻ പറഞ്ഞ കൊറിയൻ ഇവന്മാര് കേട്ട എന്നെ വിളിക്കുന്ന തെറി വേറെ ആയിരിക്കും. കെപോപ്പിൽ മലയാളി, സൂപ്പർ. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യമാണ്. ഒന്നാമത് എനിക്ക് കൊറിയ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊറിയൻ സിനിമകൾ, കൊറിയൻ സീരീസുകൾ, കൊറിയൻ ഡ്രാമകൾ, കൊറിയൻ ബാൻഡുകൾ ഒക്കെ ഞാൻ എൻജോയ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവിടെ ഒരു മലയാളി. ഹലോ, ഹായ്. എനിക്ക് മലയാളം പറയാനുള്ള ചാൻസ് വീട്ടില് അമ്മേന്റെ അടുത്തും കോൾ ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ വീട്ടില് മലയാളം സംസാരിക്കണം. സോ ദി സ്പീച്ച് പാറ്റേൺ ഈസ് ഡിഫറെന്റ്, റൈറ്റ്? സോ ഐ വാസ് ലൈക്, അമ്മേനോട് മാത്രമേ മലയാളം സംസാരിക്കാറുള്ളൂ. മലയാളം സംസാരിക്കാൻ ഇത്ര ആഗ്രഹമാണെങ്കിൽ ഓക്കെ, യു ക്യാൻ കോണ്ടാക്ട് മീ. മോനെ, ഞാനിങ്ങനെ മലയാളം സംസാരിക്കുക.
Sorry, ഒരു ഗ്യാപ്പ് കണ്ടപ്പോൾ ഗോൾഡിക്ക് നോക്കിയതാ. So I was born in Kerala. ചന്ദ്രനെ ചായ അടിക്കുന്നവനാണ് മലയാളി എന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ കെ-പോപ്പിലെ ഐഡൽ ആയിട്ടും മലയാളി വന്നു. കെ-പോപ്പിലെ അരങ്ങേറ്റം കുറിച്ച് മലയാളിയെ തേടി ആരാധകർ. അറിയാമോ ആ മേൽവിലാസം? മേൽവിലാസം നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? ഐ വാണ്ട് ദിസ് ന്യൂസ് പേപ്പർ. ന്യൂസ് പേപ്പർ ഡേറ്റ് പ്ലീസ്. ന്യൂസ് പേപ്പർ ഡേറ്റ് 1947 ആഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയാന്ന്. പത്ര ആഫീസിലേക്ക് പോയിട്ടുണ്ട് കുറേ എണ്ണം. ഇതാണ് നമ്മളിങ്ങനെ ആരെങ്കിലും കണ്ടുപിടിച്ച് വരുമ്പോൾ ഫോളോഡ് ബൈ സുമേഷ് എന്ന് പറഞ്ഞിട്ട് ചങ്കിൻ്റെ പേരുണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ചങ്കുണ്ടോ ഗൈസ്? വലിയ മാരിമി മലയാളി ഡേ ഡേ എത്തും, മലയാളി എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. സോ ഹൈസ്കൂൾ കഴിഞ്ഞാൽ ഞാൻ ഓഡിഷൻ പ്രിപ്പയർ ചെയ്തു ആൻഡ് ഫോർച്യൂണറ്റ്ലി ഗോട്ട്. ഇതിന് ഓഡിഷൻ ഒക്കെ ഉണ്ട് അവിടുന്ന്. ഇനിയിപ്പോ ബാങ്ക്ടാൻ റസിയ, അഞ്ജലി ബ്ലിങ്ക്, തെരേസ എക്സോൾ ഇവരൊക്കെ നാളെ മുതൽ Where do you want to work? Korea. Korea? Nice. Why Korea? Your BTS service. What do you like about it? Rahul Gandhi vicharichu avade endo business opportunity undu. Korea. Nice. Why Korea? Your BTS service. ആര്യ മാത്രമല്ല, ഞാൻ കൂടുതൽ പഠിച്ചപ്പോൾ ഇന്ത്യയിൽ നിന്നും വേറൊരാളും കൂടി കൊറിയയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇന്ത്യയിലെ ഫസ്റ്റ് കേ-പോപ്പ് ഐഡൽ. ഇതൊന്നും ഒരിക്കലും ചെറിയ കാര്യമല്ല. മലയാളത്തിൽ നിന്ന് ഒരാൾ കേ-പോപ്പിലെത്തി അവിടെ നിന്നും അറിയപ്പെടുക എന്ന് പറയുന്നത് അത് വളരെ വലിയൊരു കാര്യമാണ്. ഏതായാലും കൊള്ളാം, അടിപൊളി പരിപാടി. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. ചാനൽ ഇഷ്ടപ്പെട്ടവർ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ മീ ഓൺ ഇൻസ്റ്റാഗ്രാം. ഓക്കെ ഗൈസ്, ബൈ.